അട്ടിമറിയിലൂടെ പട്ടാളം ഭരണം പിടിച്ചെടുത്ത മ്യാൻമാറിലാണ് ക്രൈസ്തവ വിശ്വാസി സമൂഹത്തെ ആകമാനം ആശങ്കയിലാഴ്ത്തിയ സംഭവം അരങ്ങേറിയത്. മ്യാൻമാറിലെ മാൻഡലയിൽ സ്ഥിതി ചെയ്യുന്ന സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിന്റെ നിയന്ത്രണമാണ് മ്യാൻമാർ പട്ടാളം പിടിച്ചെടുത്തത്. വെള്ളിയാഴ്ചത്തെ നോമ്പുകാല ശുശ്രൂഷകൾ നടക്കുന്നതിനിടെയാണ് 40ഓളം പട്ടാളക്കാർ കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് എരിച്ചു കയറിയത്. കത്തീഡ്രൽ പിടിച്ചെടുത്ത പട്ടാളക്കാർ തിരുക്രമങ്ങൾ തടസ്സപ്പെടുത്തുകയും വിശ്വാസികളെ കത്തീഡ്രൽ ദേവാലയത്തിൽ ബന്ദികളാക്കുകയും ചെയ്തു. മാൻഡലെ അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർക്കോ ടിൻവിനെയും പട്ടാളം മറ്റ് വിശ്വാസികൾക്കൊപ്പം ദേവാലയത്തിനുള്ളിൽ മണിക്കൂറുകളോളം തടവിൽ വെച്ചതായി അന്താരാഷ്ട്ര മാധ്യമമായ കാത്തലിക് ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. തടവിലാക്കിയവരെ വിട്ടയച്ചതിനു ശേഷവും പട്ടാളം കത്തീഡ്രലിൽ തുടരുകയാണുണ്ടായത്. നിരവധി തമിഴ് ഇന്ത്യൻ വംശജർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ് സേക്രഡ് ഹാർട്ട് ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഫെബ്രുവരി 1 പട്ടാളം മ്യാൻമാറിലെ ഭരണം പിടിച്ചെടുത്തതിനു ശേഷം നിരവധി അതിക്രമങ്ങളാണ് കത്തോലിക്ക സഭയ്ക്ക് നേരെയും സഭയുടെ സ്ഥാപനങ്ങൾക്ക് നേരെയും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.